കോട്ടയല്ലേ? മലപ്പുറം. അല്ല അപ്പൊ ആസിഫയും ബ്രോ അവർ രണ്ടും കൂടെ നല്ല ദൂരം. ഇപ്പൊ നമ്മുടെ നാട്ടില് മലപ്പുറം കോഴിക്കോട് ഇഷ്ടം പോലെ ബന്ധം വന്ന് എന്റെ ഫാമിലിയിലെ 4-5 പേര് വന്ന് ഇപ്പൊ ഒരു പായം വരുന്നുണ്ട്. ഞാൻ കിട്ടുമ്പോ രണ്ടാമത്തേന് എന്റെ ഏട്ടനായിരുന്നു മലപ്പുറം കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നമ്മളൊരു 2ാം നമ്പർ പോലെ, അതായത് കുറെ പേർക്ക് പെണ്ണ് കിട്ടാണ്ട് പോയി കിട്ടിയ എന്നൊക്കെയുള്ളൊരു വർത്താനൊക്കെ ഇല്ലേ, ഒന്നും അറിയാണ്ടൊരു പറയുന്ന കുറെ ആൾക്കാരുണ്ടാവുമല്ലോ ഇവിടെ ഒന്നും കിട്ടാത്തോണ്ട്. അപ്പൊ പിന്നെയുള്ള റജന്റെ കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാം, അതായത് അങ്ങനെ നല്ല അങ്ങനെയൊക്കെ. പിന്നെ കുറെ ആൾക്കൊക്കെ വന്ന് കല്യാണം കഴിച്ച് പിന്നെ സെറ്റായി ഫസ്റ്റായി. പ്രശ്നമൊന്നുമില്ല. ഞങ്ങള് കുറെ ആൾക്കാരുണ്ട് ഇവിടെ പെണ്ണ് കിട്ടിയിട്ട് അവിടെ ദൂരെ പോയി കിട്ടി. അതുപോലെ ഈ നമ്മുടെ നാട്ടിലെ പല കൾച്ചറുണ്ട്. കല്യാണത്തിന് ഇങ്ങനെ എത്ര ചെലവാക്കണം, പൈസ കൊടുക്കണം. അതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഒരു തൊലിഞ്ഞ പരിപാടിയാണ്. എന്താ ബ്രോ? ഞാൻ സ്ത്രീ വാങ്ങണല്ലേ, ഞാൻ പറഞ്ഞ അതല്ല. ഓക്കെ, അത് ശരിയാണ്. അതുപോലെ കല്യാണ സമയത്ത് ആണിന്റെ ഒരുപാട് പൈസ കിട്ടുമല്ലോ. ആൺ വീട്ട് അല്ല പുതിയാപ്പിളെ അത് ആൾക്കാരെ വിളിച്ച് ഇത്രയും ആൾക്കാരെ വിളിച്ച് കൂട്ടി എന്ന് പറഞ്ഞു 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞു. അല്ല, പുഷ് ചെയ്യണത് ആരൊക്കെയാണ്? നമ്മുടെ ബന്ധുക്കള്, വീട്ടുകാര്. നമ്മൾ നോക്കണം, അത്രേ ഉള്ളൂ. അല്ല, ഞാൻ ചോദിക്കട്ടെ ബ്രോ, ഇപ്പൊ ഞാൻ ബ്രോയുടെ കല്യാണം അല്ല അനിയന്റെ കല്യാണം ഞാൻ ചോദിക്കട്ടെ, ബ്രോയുടെ കാര്യം, അനിയന്റെ കല്യാണം അല്ലെ ബ്രോയുടെ കല്യാണം. അപ്പോ ബ്രോയ്ക്ക് 10 കല്യാണം ബ്രോയ്ക്ക് ആൾക്കാരെ വിളിച്ചോണ്ട് 10-12 ലക്ഷം രൂപ ആവും. അപ്പൊ അങ്ങനെ 10 ലക്ഷം അല്ലല്ലേ? നീ പറഞ്ഞ 10 ലക്ഷം എനിക്കിപ്പോ ആഗ്രഹമുണ്ട്. എന്റെ കല്യാണം കോവിഡ് ടൈമിലാണ്, അത്ര നല്ല നടന്നിട്ടില്ല. അല്ല, ഞാൻ ചെലവായില്ലല്ലോ. ഞാൻ പക്ഷേ എനിക്ക് ആഗ്രഹമുണ്ട് എന്റെ 2ാമത്തെ അനിയനെ കൊണ്ട് കഴിക്കുമ്പോ നല്ല രൂപത്തിലൊരു വീട്ടിലൊരു കല്യാണം നടത്തണോ, മനസ്സിലൊരു ആഗ്രഹമുണ്ട്. അല്ല, എനിക്ക് അങ്ങനെ കിട്ടി കൽഹത്തില്ല അപ്പത്തേക്ക് അത്ര സെറ്റ് ആകുന്നില്ല. 2ാമത്തെ അനിയൻ അവന് മാറി വാങ്ങുന്ന പൈസ അവന് കിട്ടി അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ തന്നെ എടുക്കേണ്ടി വരും. നമ്മൾക്ക് അങ്ങനെ എടുക്കേണ്ടി വരും. നമ്മൾ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, എല്ലാവർക്കും ആഗ്രഹമുണ്ട്. വാപ്പാക്കും ആ സ്ഥിതി നമുക്ക് അറിഞ്ഞൂടാ. പറഞ്ഞു വെച്ചിട്ട് എന്നാ നടക്കുമെന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ. ആഗ്രഹം അതിപ്പോ നല്ലോണം കഴിക്കണത് നമുക്ക് ഇത്ര പൈസ ചിലപ്പോ ഒരു 50 പേരോ ബന്ധുക്കളോ മാത്രം വെച്ചിട്ട് അങ്ങനെ അത് ഓരോരുത്തർ കഴിക്കുന്നില്ല. ഇപ്പൊ അവൻ കഴിച്ച വകയിൽ ഞാൻ ഇത്ര പൈസ കഴിക്കണം. ഈ മാലയൊക്കെ ഇട്ട് കൊടുക്കണം, എത്ര കൊടുക്കണം? ഒരു കാരൊക്കെ കൊടുത്താൽ മതി. ഞാൻ ഇപ്പൊ നിങ്ങളുടെ പേഴ്സണൽ കാര്യം നിങ്ങളല്ലേ ബ്രോ, എന്നാലും നിയാസ് ബ്രോയ്ക്ക് എങ്ങനെ ബ്രോ കൊടുത്തത്? വേറൊക്കെ എത്ര കൊടുത്തത് അറിയോ? എനിക്ക് സത്യം പറഞ്ഞ ഞാനിപ്പോ എനിക്കൊന്നും വേണം. പെണ്ണോട് ചോദിക്കണം, അങ്ങനെ അല്ല കേക്കല്ല, അതുകൊണ്ട് ചോദിച്ചാ, കേൾക്കാൻ വേണ്ടി ചോദിച്ചാ. അപ്പൊ എന്താ മനസ്സിലായില്ല, എന്താ പ്രശ്നം അത് മനസ്സിലായില്ല. ഓ, അങ്ങനെയാണല്ലേ? ഞാൻ റജക്ക് അങ്ങനെ പറയത്തില്ല. ഈ തൂക്കത്തിന്റെ വെയിറ്റ് ഒക്കെ 10 കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ കോവിഡ് ടൈമിൽ എവിടെ പൈസ ഉണ്ട്, ചെലവൊന്നുമില്ല. അപ്പൊ അത് രജനത്തിന് എനിക്ക് തന്നെ അല്ലേ ഭാവിയില്. അപ്പൊ പൈസ അത്യാവശ്യം സേവിങ്സ് ഉള്ള 10 പവൻ കൊടുത്തു. 20 പേര് വെച്ചിട്ടുള്ള കല്യാണത്തിന്റെ കോവിഡ് ടൈമില്. അപ്പൊ 10 കൊടുത്തിട്ടുണ്ട്. പിന്നെ കാണാൻ പോകുമ്പോ ഉമ്മ അവക്ക് ഒരു ചെയിനോ കൈ ചെയിനോ, അപ്പൊ ഞാനെന്തോ ഒരു 3 രൂപ കൊടുത്തു. എല്ലാം കൂടെ 10-14 ഞാൻ രജക്ക് കൊടുത്തിട്ടുണ്ട്. സ്വന്തം അധ്വാനത്തിൽ കൊടുത്തല്ലേ? ഞാൻ 10-12 ഞാൻ കൊടുത്തിട്ടുണ്ട് രജക്ക് തന്നെ. ഉമ്മ 2 വേണ്ട കഴിച്ചതിനായിട്ട് അന്ന് മുട്ടായി കൊടുക്കാൻ പോകുമ്പോൾ ഞാൻ അറിയൊന്നുമില്ല, ഉമ്മ കെട്ടി കൊടുത്തിട്ടുണ്ട്. അത്ര അത് ഞാൻ 10 പവന് ഞാൻ മാറി കണക്കാക്കി വെച്ചൊന്നുമല്ലേ അത് കൊടുക്കണമെന്ന്. പക്ഷെ എൻ്റെ അടുത്ത് പൈസ ഉണ്ട്. കോവിഡ് ടൈം ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് ആ പൈസ ഒരു സേവിങ്സ് പോലെ ഉണ്ട്, അത് ഞാൻ കൊടുത്തതാണ്. ഇപ്പൊ സമാധാനമായി, നാടുണ്ടല്ലോ, അത്ര തന്നെ. അല്ലാണ്ട് ഞാൻ ഇത്ര കൊടുക്കണമെന്ന് മുന്നേ കണക്കാക്കിയിട്ട് അങ്ങനെ അങ്ങനെ
അങ്ങനത്തെ വർത്താനം ഞാൻ പറയൂല. എനിക്ക് അങ്ങനത്തെ ഇഷ്ടമില്ല. എടുക്കാൻ പോവാണ് ഞാനൊന്ന് പറഞ്ഞു പോയി. അന്നേരം തന്നെ ഫോൺ വെച്ചിട്ട് എന്റെ താത്താരെ ഇവനൊക്കെ വിളിച്ച് പറഞ്ഞു കാര്യം താല്പര്യമില്ല. പക്ഷെ എന്റെ ഭാഷയിൽ ഞാൻ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ ഒരു മോഡൽ ആവണ്ടേ. അപ്പൊ എനിക്ക് പറഞ്ഞാല് പെൺകുട്ടികള് മുല്ലപ്പൂ ഇല്ലാതെ അല്ല മുല്ലപ്പൂ മാത്രം വെച്ചിട്ട് വരുന്നൊരു കുട്ടി തന്നെ എനിക്കിഷ്ടം. മുല്ലപ്പൂ എന്ന് പറഞ്ഞാല് പുതിയ എണ്ണന്ന് അറിയണ്ടേ. അതിപ്പോ തല വർഷത്തിന് എവിടെ എന്തറിയാ ബ്രോ, ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ വീട്ടുകാരെല്ലാരും ചിന്തിക്കാൻ അറിയാവോ, ആൾക്കാരെ കാണിക്കണം. അതായത് ഓരോരുത്തരും ഓരോ ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാല് ഓട്ടോമാറ്റിക് ആയിട്ട് ഈ ഒരു സംഗതി നിൽക്കും. ഇതൊരു ആചാരമായിട്ട് പോയി കഴിഞ്ഞാൽ എന്താവും, വേറെ കുറെ ഫാമിലി ഉണ്ടാവും, കഷ്ടപ്പെടുന്ന ഫാമിലി. അപ്പൊ അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. എല്ലാ ആണുങ്ങളും ഈ രീതിയിലേക്ക് വന്നു കഴിഞ്ഞാല് അപ്പൊ എല്ലാ കല്യാണത്തിന് പോകുമ്പോഴും വലിയ സ്വർണ്ണമൊന്നുമില്ല, ആൾക്കാർക്കും സമൂഹത്തിനും പ്രശ്നമില്ലല്ലോ. സ്വർണ്ണമല്ലല്ലോ. പക്ഷേ ഈ എന്താ പറയാ, വേറെന്താ പറയാ, അതിന്റെ പുറമെ എന്താ മറ്റേ ഗ്ലിറ്ററിങ് ഇല്ലാത്ത ഈ വലീമ നടത്തുണ്ട്. വലീമ അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നമ്മള് ആൾക്കാർ വലീമ എന്ന് വെച്ചാൽ ആണ് വീട്ടുകാര് ബന്ധുക്കളെ സൽക്കരിച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കലാണ് കല്യാണം കഴിഞ്ഞിട്ട്. കല്യാണ റിസപ്ഷൻ ഉണ്ടല്ലോ, അതാണ് വലീമ. പക്ഷെ പെണ്ണ് വീട്ടുകാർ ഒന്നും നടത്താൻ വേണം. ആണിന്റെ സ്വന്തം പൈസയിലും ആൾക്കാരെ വിളിച്ച് എത്ര കൊടുക്കാം. അതിപ്പം ചെറിയ രീതിയിൽ ഭക്ഷണം കൊടുത്താലും അൽഹംദുലില്ലാ വേറാണ്. ഈ നല്ല രീതിയിൽ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കണം, ബന്ധുക്കൾക്ക് ഭക്ഷണം കൊടുക്കണം, സുന്നത്താണ്. അതിനെ വലീമ എന്നാണ്. ഇപ്പം മാജുവിന് എൻ്റെ ഒരു അനിയനുണ്ട്, കൂട്ടുകാരുണ്ട് നാട്ടിൽ കല്യാണം. അവര് അത്യാവശ്യം മാഷാ അല്ലാഹ് നല്ലൊരു ദീനിയായിട്ട് നല്ല പ്രാക്ടീസ് ആൾക്കാരാണ്. അപ്പൊ പെണ്ണ് വീട്ടിൻ്റെ ഒരു പൈസ പോലും വാങ്ങിച്ചില്ല, ഒന്നും വാങ്ങിച്ചില്ല. ഇവര് തന്നെ അല്ല വാങ്ങിക്കണം സാധനം. ഇപ്പോഴത്തെ ട്രെൻഡ് ഉണ്ടല്ലോ ഈ അല്ല നമ്മുടെ ട്രിവാൻഡ്രത്ത് സത്യം പറഞ്ഞാൽ ഈ സ്വർണ്ണമൊക്കെ ഇട്ട് പെണ്ണ് വീട്ടുകാർ ഇത്രയൊക്കെ ഇട്ട് പെണ്ണിന് ഇതെല്ലാം ചെയ്തത് മാജിന്റെ വാപ്പയാണ്. പെങ്കൊച്ചിന് സ്വർണ്ണം ഇട്ട് കൊടുത്തത്, സ്വർണം താലി എല്ലാം എത്രയാണോ വേണ്ടത് അത് എല്ലാം മെഹർ കൊടുത്തത് മാജിന്റെ ആണ് വീട്ടുകാരാണ്. അത് പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ഒരു പൈസ പോലും ചെലവായില്ല. മനസ്സിലായില്ലേ? ഇല്ല, ഒന്നും ചോദിച്ചില്ല. നമ്മളെ എന്റെ അറിവില് നമ്മുടെയൊക്കെ ആ പരിസരത്തുള്ള ഇപ്പൊ കുറെ എന്നെക്കാളെ ഇളയ ആളുകളൊക്കെ ഇഷ്ടംപോലെ പുള്ളിയും കെട്ടിപ്പോകുന്നുണ്ട്. അപ്പൊ അവരൊക്കെയും നമ്മുടെ ഒരു ഇതില് സ്ത്രീധനം എന്നുള്ളത് ചോദിച്ചില്ല. അവരങ്ങനെ ഭയങ്കര വലിയ ഇത് കൊടുക്കുന്നുമില്ല. ഇവരെല്ലാവരും ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ട് തന്നെയാണ് കെട്ടുന്നത്. ഇപ്പോഴുള്ള എന്റെ ഒരു അറിവിൽ ഒരു 85% പേരും അങ്ങനെ തന്നെയാണ് കെട്ടുന്നത്. മറ്റേ ഔക്കാരി നമ്മുടെ ഇളയ മോളെ മറ്റേ ഹവ്വ റുസ്വാനയുടെ അനിയത്തി. 3 പിള്ളേർ ഭയങ്കര ഭംഗിയാണ്. മൂത്ത് നല്ല അവളെ എന്റെ കൂടെ പഠിച്ചത്. ഹൗല അല്ലടാ, എന്റെ കൂടെ പഠിച്ച റുസ്വാന എന്റെ പഠിച്ചത്. മറ്റേ ഏറ്റവും ഇളയ പെൺകൊച്ചെന്നാണ് ഹൗല. അനിയത്തി പഠിച്ചത്. നല്ല മാഷാ അല്ലാഹ് കാണാനൊക്കെ നല്ല ഇതാണ്, ഐശ്വര്യമുള്ള പെൺകൊച്ചാണ്. പക്ഷെ ആ പെൺകൊച്ച് സ്നേഹിച്ച് സ്നേഹിച്ചെന്ന് പറഞ്ഞാൽ ബാസിലറിയോ സൈക്കിളൊക്കെ ചെയ്യണം, സ്റ്റഡ് ചെയ്യണം. എന്റെ കസിൻ്റെ കൂടെ വെക്കണം. ബാസിന്റെ ഒരു കൂട്ടുകാരുണ്ട് ഫയാസ് എന്ന് പറയും, എനിക്ക് കണ്ടറിയാം. ഏത് ഫയാസ്? എനിക്ക് മനസ്സിലായി, മറ്റേ മുടിയൊക്കെ അതിന് അത്യാവശ്യം ലുക്കിലൊക്കെ നടക്കുന്ന പയ്യന. അല്ല കാണാനൊക്കെ ഉണ്ട്.